ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അലനജക്സ് ക്രിയേഷൻസ്. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ വെച്ചുള്ള ഐറ്റാണ്. അപ്പൊ അതെന്താണെന്ന് ചോദിച്ചാൽ ഹണി ചിക്കൻ ആണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാനായിട്ട് നമുക്ക് കിച്ചണിലോട്ട് പോവാം. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഹണി ചിക്കനാണ്. അത് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഫുൾ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതാ കട്ട് ചെയ്യാതെ ഇങ്ങനെ ഫുള്ളായിട്ടുള്ള ചിക്കൻ. ഇത് നന്നായി ഉള്ളിലെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, വാഷ് ചെയ്ത് നന്നായി. ഇനി ചെയ്യണത് ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിക്കുകയാണ്, വിനീഗർ ഒക്കെയാണ്. നന്നായി ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഈ വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് തിരിച്ചിടുക. ഇപ്പോൾ നമ്മളുടെ ഫുള്ളായി മുങ്ങണമെങ്കിൽ കുറേ വെള്ളം ഒഴിക്കേണ്ടി, കുറേ വിനാഗിരി വേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് നേരം ഇട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വയ്ക്കാം. അങ്ങനെ തിരിച്ച് വെച്ച് വീണ്ടും ഒരു 5 മിനിറ്റ്, അങ്ങനെ ഒരു 10-15 മിനിറ്റ് നേരം ഈ വിനാഗിരിയുടെ വെള്ളത്തിൽ ഇതിനെ ഇട്ട് വയ്ക്കുക. അതിന് ശേഷം എടുത്ത് ഡ്രെയിൻ ചെയ്ത് നമുക്ക് മസാല പുരട്ടാം. ഇപ്പോൾ നമ്മൾ ഇതിനെ വിനീഗറിൻ്റെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക, വിനാഗിരി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്ന് എടുത്ത് നന്നായി വാർത്തി എടുത്തിട്ടുണ്ട്, വെള്ളമെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഫോർക്ക് വെച്ചിട്ട് കത്തി വെച്ച് വരണമെങ്കിൽ വരയാം, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഓരോ കുത്തുകൾ ഫോർക്ക് കൊണ്ട് കുത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല കയറിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ട് കത്തി വെച്ചും വരയാം കേട്ടോ. കത്തി വെച്ച് നമ്മൾ മീനൊക്കെ വരയുന്ന മാതിരി തന്നെ വരഞ്ഞാലും മതി, അപ്പോഴും കയറി പിടിച്ചോളും. ചിക്കൻ നമ്മൾ ഫോർക്ക് വെച്ചിട്ട് കുത്തിയിട്ടുണ്ട് നന്നായി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് മസാല റെഡിയാക്കാം, ഇതുമ്മേ പുരട്ടി വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇത് പച്ചമുളക് അരച്ചിട്ടുള്ളതാണ്, അതൊരു 2 ടീസ്പൂൺ എടുക്കാം. തീരെ എരിവില്ലാത്തതാണെങ്കിൽ 3-4 എണ്ണം എടുത്തുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് എരിവുള്ളതാണ്. അപ്പോൾ 2 സ്പൂൺ പച്ചമുളക് അരച്ചത്. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതൊരു 1.5 ടീസ്പൂൺ എടുക്കാം. പിന്നെ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലിയാണ്, അതൊരു 1.5 ടീസ്പൂൺ എടുക്കാം. അടുത്തത് മല്ലിപ്പൊടി 1 സ്പൂണ്. അടുത്തത് മഞ്ഞൾ പൊടി ഒരു 1/2 ടീസ്പൂൺ. പിന്നെ ഗരം മസാല അതും ഒരു 1/2 ടീസ്പൂൺ, അധികം വേണ്ട, കുറച്ച് മതി. പിന്നെ വേണ്ടത് പെപ്പറും ഒരു 1/2 ടീസ്പൂണ് ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പ്. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇടാം, കാരണം ഫുൾ ചിക്കനിലേക്കുള്ള ഉപ്പ് ഇതിൽ നിന്നാണ് കിട്ടുന്നത്, വേറെ ഉപ്പൊന്നും നമ്മൾ ഇടണമെന്നില്ലല്ലോ. ഇതെല്ലാം കൂടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഏത് കുക്കിംഗ് ഓയിലാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ കുക്കിംഗ് ഓയിൽ ഒഴിക്കാം. ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതൊഴിച്ചത് നന്നായി മിക്സ് ചെയ്യാം. കുറച്ചും കൂടി എണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ആക്കാം. പൊടികളും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളക് അരച്ചതും എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ചിക്കനിൽ നന്നായി പുരട്ടി പിടിപ്പിക്കുക. അങ്ങനെ പുരട്ടി കഴിഞ്ഞിട്ട് 1 മണിക്കൂർ കുറഞ്ഞത് മിനിമം 1 അവർ വെക്കണം. കൂടുതലായാലും കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലത്, ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെക്കണം. നന്നായി എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ തേച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ചിക്കൻ നന്നായി മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ ഭാഗത്തും നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് മസാല. ഇനി നമുക്കിത്
1 hour മിനിമം 1 hour നമ്മൾ ഇങ്ങനെ വെക്കണം. അത് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. 1 hourന് പകരം കൂടുതൽ സമയം വെച്ചതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ മിനിമം 1 hour എങ്കിലും വെക്കണം. ഇനി നമുക്കപ്പോൾ ഇത് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കാം. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിന് നമ്മൾ ഒരു സവാള വേണം, ഒരു തക്കാളി വേണം. അപ്പോൾ ഇത് രണ്ടും റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്ത് മുറിക്കുക. സവാള കട്ട് ചെയ്തു. ഇനി അതുപോലെ തന്നെ റൗണ്ടായിട്ട് തന്നെ തക്കാളിയും കട്ട് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സവാളയും തക്കാളിയും. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കടായോ ചെറിയ അതായത് ആ ചിക്കൻ കൊള്ളാവുന്ന സൈസിലുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ടത് ഏറ്റവും സിമ്മിൽ വേണം തീ സ്റ്റൗ നമ്മൾ കത്തിച്ച് വെക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അടിയിൽ ഈ സവാള, എണ്ണ ഒഴിക്കണ്ട, ഈ സവാള ഇങ്ങനെ നിരത്തി കൊടുക്കുക. അതേപോലെ ഈ തക്കാളിയും വെച്ച് കൊടുക്കുക. രണ്ടും വെച്ചതിന് ശേഷം ഇതിൻ്റെ മേലെയാണ് നമ്മൾ ചിക്കൻ വെക്കാൻ പോകുന്നത്. അതിൻ്റെ മേലേക്ക് ഇതാ ഇങ്ങനെ നമ്മൾ ചിക്കൻ വെച്ചു. അതിന് ശേഷം ചിക്കൻ വെച്ചിട്ട് നമ്മൾ ഇത് മൂടി വയ്ക്കുക. അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. എന്നിട്ട് വേണം തിരിച്ച് വെക്കണമെങ്കിൽ. ഞാനിപ്പോൾ മൂടി വയ്ക്കുമ്പോൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ സവാളയും തക്കാളിയും താഴെ പരത്തി ഇങ്ങനെ വെച്ചിട്ടുള്ള ആ ലെയറിൻ്റെ മേലെയാണ് ചിക്കൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. തീ എപ്പോഴും ഏറ്റവും കുറവിൽ വേണം ഇടാനായിട്ട്. ഞാൻ മൂടി വയ്ക്കാൻ പോവാണ്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. നമ്മൾ വെച്ചിട്ട് 20 മിനിറ്റ്സ് ആയി. നമുക്കിത് തുറന്ന് നോക്കാം. നന്നായി വന്നിട്ടുണ്ട്. പക്ഷെ ഇതിന്ന് ചിക്കണിൽ നിന്ന് തന്നെ വെള്ളം വന്നിട്ട് ഇതിൻ്റെ താഴെയൊക്കെ നന്നായി വെള്ളമുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. കുറച്ച് പാടാണ് മറിക്കാനായിട്ട്, ഫുൾ ചിക്കനായ കാരണം. അപ്പോൾ ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനിയും മൂടി വെച്ചിട്ട് ഒന്ന് ഒരു 20 മിനിറ്റ്സും കൂടി വെക്കാം. നമ്മൾ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്നും കൂടി തുറന്ന് നോക്കാം. ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ വെള്ളം കുറച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കൈപ്പൊള്ളാതെ എല്ലാം നോക്കണം. നല്ല ചൂടാണ്. കയ്യമ്മയ്ക്ക് ഇങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. ഇത് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് വയ്ക്കാം. നമ്മൾ 10 മിനിറ്റ് വെച്ചിട്ട് ഒന്നുകൂടി തുറന്ന് നോക്കാം. നമുക്ക് ഒരുവിധം ആയിട്ടുണ്ട്. എന്നാലും നമുക്കൊരു 5 മിനിറ്റും കൂടി വീണ്ടും മറിച്ചിട്ടിട്ട് വയ്ക്കാം. ഈ അടുത്ത സൈഡ് ഒന്നും കൂടി ആവാനായിട്ട്. 5 മിനിറ്റ് കൂടി കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. നമ്മൾ വെച്ചിട്ട് 5 മിനിറ്റ് കൂടി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നമ്മളൊരു 50 മിനിറ്റ്സ് അതായത് 45 to 1 hour 45 മിനിറ്റ്സ് ടു 1 hour ആണ് ഇതിന് വേണ്ടി വരുന്ന ടൈം. അത് ഓരോരുത്തരുടെ സ്റ്റൗവിൻ്റെയും ഇതിനും പാത്രത്തിനും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇവിടെ ഇത് സിമ്മിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്ലോ ആയിട്ടാണ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് സ്ലോ ആയിട്ടേ വരുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇത്രയും ടൈം എടുത്തത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഈ ചിക്കൻ്റെ പേര് തുടക്കത്തിൽ പറഞ്ഞത് എന്തായിരുന്നു എന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഹണിയാണ്. ഹണി ചിക്കൻ എന്നാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഹണി നമുക്ക് ആദ്യം ഒരു കുറച്ച് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ബാക്കി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് എടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ആ ഹണിയുടെ ടേസ്റ്റും കൂടി ഇതിൻ്റെ കൂടെ ചേരുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റായിട്ട് വരിക. നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷ് പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം വീണ്ടും കുറച്ച് ഹണിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ ഒരു ഇലയിലേക്കാണ് വെച്ചിരിക്കുന്നത്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് ഹണി ഒഴിച്ചു കൊടുക്കാം. ഹണി 2-3 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമില്ല. ഹണിയുടെ ടേസ്റ്റാണ് ഇതിന് മുന്നിൽ നിൽക്കേണ്ടത്. ഹണി ചിക്കൻ എന്നാണ് ചിക്കൻ്റെ പേര് തന്നെ. അപ്പോൾ ഹണിയുടെ ടേസ്റ്റ് നമുക്ക് മുന്നിലോട്ട് നിൽക്കണം. എല്ലാ പാർട്സിൻ്റെ അവിടേക്കും ആവുന്ന വിധത്തിൽ ഹണി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ മറ്റേ സൈഡിൽ ആദ്യമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്നൊരു ആണ്. അധികം എരിവില്ലാതെ ഹണിയുടെ ടേസ്റ്റ് മുന്നിലേക്ക് നിൽക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നമുക്കതിൻ്റെ കൂടെ കുറച്ച് കോൾസ്ലോ കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യാം. കോൾസ്ലോ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. എല്ലാവരും അത് കയറി നോക്കുക. ഇനി നമുക്ക് ടേസ്റ്റർ ബ്രോനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഹണി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ടേസ്റ്റർ ബ്രോ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. സൂപ്പറായിട്ടുണ്ട്. അടിപൊളി ഹണി ചിക്കൻ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. വലിയവർക്ക് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.